ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ്. നീ എന്തിനാ തല താഴ്ത്തുന്നത്? മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് എന്തും വിളിച്ചു പറയാനുള്ള ചങ്കുറ്റം നിനക്കുണ്ടല്ലോ. പിന്നെന്താ എന്റെ മുഖത്ത് നോക്കാനൊരു മടി? ഓ, ചിലപ്പോ നിനക്ക് സംസാരിക്കാനുള്ള വലിപ്പം എനിക്ക് ഇല്ലാന്ന് തോന്നിട്ടാണോ? അമ്മേ, നീയും ഹരിയുമായുള്ള വിവാഹം തീരുമാനിച്ചിട്ട് പോലും നിന്റെ മനസ്സ് ആടി ഉലയുകയായിരുന്നു. ഓർമ്മയുണ്ടോ? കാരണം ഒരു നല്ല ഭർത്താവിന്റെ ലക്ഷണങ്ങൾ ജീവൻ നിന്റെ മുൻപിൽ കാണിച്ചു. നീ അത് വിശ്വസിച്ചു. അന്നും നിന്നെ തിരുത്താൻ ഞാൻ പെട്ട പാടെത്രയാണെന്ന് എനിക്കേ അറിയൂ. എല്ലാം കഴിഞ്ഞ് നിനക്ക് മനസ്സിലായി അവൻ ചതിയനാണെന്ന്, അവൻ കൊല്ലാൻ നടക്കുന്നവനാണെന്ന്. ഏത് മനുഷ്യനും അത് ജീവിതത്തിൽ വലിയൊരു തിരുത്ത. അത് കഴിഞ്ഞ് നീ ഹരിയോടൊപ്പം ജീവിച്ചു. 1-2 ദിവസമല്ല, മാസങ്ങളോളം. ജീവിതത്തിൽ ആദ്യമായി ഒരു സമാധാനം നിന്റെ മുഖത്ത് ഞാൻ കണ്ടു. നിന്റെ മുഖത്ത് ചെറിയൊരു സന്തോഷം ഞാൻ കണ്ടു. നിന്നെ ഒരു കരയ്ക്കെത്തിച്ചു എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായി. പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചേ? ഹരിയും ജീവനും പരസ്പരം വെല്ലുവിളിച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്ത് നീ ഹരിയുടെ കൂടെ അല്ല നിന്നത്, ജീവന്റെ കൂടെയാ. ജയാറിനെ നോവിക്കാൻ പാടില്ല, ജയാറിനെതിരെ ഒന്നും സംസാരിക്കാൻ പാടില്ല. അതാണ് നിന്റെ കൽപ്പന. ഞാൻ ചെയ്യുന്നത് ആർക്കും മനസ്സിലാവാതെ പോവാം. പക്ഷെ കഴുത്തിൽ കിടക്കുന്ന താലി സംരക്ഷിക്കാൻ ആ വാക്ക് ഇനി നീ പറയണ്ട. താലിയുടെ മാഹാത്മ്യവും അതിന്റെ പവിത്രതയും അറിയുന്നവളാണ് ഞാൻ. ഇത്രയും കാലം എന്റെ ജീവിതത്തിൽ ആ പവിത്രത ഞാൻ കാത്തു സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ത് കാപട്യം കാണിച്ചാലും അത് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല എന്ന് ധരിക്കരുത്. ജയാറിന്റെ പണം, അവന്റെ സ്വാധീനം, ജീവിതത്തിൽ അതൊക്കെ വേണ്ടാന്ന് വെക്കുന്നത് എന്തിനാണെന്ന് നിനക്ക് തോന്നിക്കാണും. ജയാറിന്റെ ഉയരത്തിൽ നിന്ന് നോക്കുമ്പോ ഹരി ആരാ? ഇപ്പോ എല്ലാം നഷ്ടപ്പെട്ട ഒരുത്തൻ, പാടത്ത് പണിയെടുക്കുന്ന ഒരുത്തൻ. പുച്ഛം തോന്നുന്നുണ്ടോ നിനക്കവനോട്? അമ്മേ, അതൊന്നുമല്ല കാര്യം. എന്നെ ഒന്നും മനസ്സിലാക്കാൻ ശ്രമിക്ക. എങ്ങനെ? എന്തർത്ഥത്തിലാണ് നിന്നെ മനസ്സിലാക്കേണ്ടത്? ഒന്നും വേണ്ട. കൂടുതൽ സംസാരിച്ച എനിക്ക് ചിലപ്പോ നിന്നോട് വെറുപ്പ് തോന്നിപ്പോവും. അതുണ്ടാവരുതെന്ന പ്രാർത്ഥനയോടെയാണ് ഞാനിപ്പോ നടക്കുന്നത്. പലർക്കും പലരെയും മനസ്സിൽ നിന്നും പുറത്താക്കാൻ എളുപ്പമാ. എനിക്കതിന് പറ്റില്ല. മധുര നൊമ്പരക്കാറ്റ്